മൂനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലയായി കൂരതോറും മലഞ്ചരിവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. ഈ കവിത ഒരു കുട്ടിയുടെ ചിത്രത്തോടെയാണ് ആരംഭിക്കുന്നത്. കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ് കവി ഇവിടെ ആവിഷ്കരിക്കുന്നത്. ഒരു ചായ്പിൽ തനിച്ചിരുന്ന് മഴയത്ത് പാതയിലേക്ക് ഉറ്റുനോക്കി ആ കുട്ടി കാത്തിരിക്കുകയാണ്. ദൂരെ കാണുന്ന മലഞ്ചെരിവിലെ കൂരകളിൽ ചിമ്മിനിക്കൂടുകൾ മിന്നാമിനുങ്ങുകളെ പോലെ മുനിഞ്ഞു കത്തുന്നു. മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ചെറുവിളക്കാണ് ചിമ്മിനി വിളക്ക്. മഴയുള്ള ഒരു സന്ധ്യയിൽ മലഞ്ചെരിവിലെ വീട്ടിലെ ചായ്പിൽ വഴിക്കണ്ണുമായി വല്യമ്മയെ കാത്തിരിക്കുകയാണ് കുട്ടി. ചരൽക്കുന്നു കയറിയും ഇറങ്ങിയും മരങ്ങൾ തന്നിടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ? വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. ചരൽക്കുന്നും മരങ്ങളും നിറഞ്ഞ വഴിയിലൂടെ വല്യമ്മ വരുന്നതും കാത്തിരിക്കുകയാണ് കുട്ടി. പാടവും വരമ്പും കടന്ന് മരങ്ങൾക്കിടയിലൂടെ വലിയമ്മ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന കുട്ടിയുടെ ആവർത്തിച്ചുള്ള ചോദ്യം ആ കാത്തിരിപ്പിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. എത്രയും പെട്ടെന്ന് വലിയമ്മ എത്തിയിരുന്നെങ്കിൽ എന്ന് കുട്ടി ആഗ്രഹിക്കുന്നു. മോന്തി എന്നത് സന്ധ്യാസമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുട്ട് വീഴാൻ തുടങ്ങുന്ന സമയം. മഴയും ഇരുട്ടും വല്യമ്മയുടെ യാത്രയെ കൂടുതൽ ദുഷ്കരമാക്കുന്നുണ്ടാവാം എന്ന ചിന്ത കുട്ടിയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കോയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി. മഴയത്തു നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. കുട്ടിയുടെ കാത്തിരിപ്പ് വല്യമ്മ കൊണ്ടുവരുന്ന കൊതിയൂറും കൊയക്കട്ടയ്ക്ക് വേണ്ടിയാണ്. വലിയമ്മ ഒരിക്കലും വെറും കൈയോടെ വരാറില്ല. അവർ എപ്പോഴും കൊഴക്കട്ട കൊണ്ടുവരുമായിരുന്നു. അരിപ്പൊടി, തേങ്ങ, ശർക്കര എന്നിവ ചേർത്ത സ്വാദിഷ്ടമായ മധുര പലഹാരം. അവർ അത് സാരിയുടെ പല്ലുവിൽ ഭദ്രമായി പൊതിഞ്ഞ് കൊണ്ടുവരും. മഴക്കാലത്ത് പണിക്ക് പോകുമ്പോൾ മഴ നനയാതിരിക്കാൻ പണിക്കാർ ചൂടാറുള്ള ഓല കൊണ്ടോ ഈറ്റ കൊണ്ടോ ഉണ്ടാക്കിയ കൊരമ്പയും ധരിച്ചാണ് വരുന്നതെങ്കിലും അവർ നനഞ്ഞൊട്ടിയായിരുന്നു വന്നിരുന്നത്. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാര പൊതി തുറക്കാൻ ഇറയത്തു മിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. വല്യമ്മയെക്കുറിച്ചുള്ള ഓർമ്മയിൽ പോലും കൊഴക്കട്ടയുടെ മണമുണ്ട്. വലിയമ്മ പണിസ്ഥലത്തു നിന്നും വരുമ്പോൾ തങ്ങൾക്കായി കരുതി വെച്ച പലഹാരപ്പൊതിയും കൊണ്ടുവരുമെന്ന് കുട്ടികൾക്കറിയാം. ആ പലഹാരപ്പൊതി തുറക്കുന്നതും കാത്ത് കൊതിയോടെയും ആകാംക്ഷയോടെയും ഇറയത്ത് കണ്ണും നട്ട് ഇരിക്കുകയാണ് കൊച്ചുമക്കൾ. വല്യമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പ്രതീകമാണ് ആ പലഹാരപ്പൊതി. ആ ലളിതമായ സ്നേഹപ്രകടനത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കവിയുടെ ബാല്യകാലത്തെ ഏറ്റവും മധുരമുള്ള ഓർമ്മകളിൽ ഒന്നായി മാറുന്നത്. ആ ബാല്യത്തെ കവി മധുര ബാല്യം എന്ന് വിശേഷിപ്പിക്കുന്നത് അതിനാലാണ്. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്, ജന്മാന്തര സുകൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം.
അതിലുണ്ട് മണ്ണിനാഴം തോടും താളം, വാനിനോളം പടരുന്ന തണൽ വൃക്ഷ കുളിർപ്പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിന്നീണം, കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. ആ പലഹാരപ്പൊതി വെറുമൊരു ഭക്ഷ്യവസ്തുവല്ല, മറിച്ച് അതിരില്ലാത്ത സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പ്രതീകമാണ്. അതിൽ വാത്സല്യത്തിന്റെ പാൽനിലാവ് അലിഞ്ഞിട്ടുണ്ട്. തലമുറകളുടെ അധ്വാനഫലമായ പാടത്തിന്റെ പച്ചപ്പ് ഇതിൽ അലിഞ്ഞിട്ടുണ്ട്. ആ പാടത്ത് വിളഞ്ഞ അരി പൊടിച്ചുണ്ടാക്കുന്നതാണ് കൊഴക്കട്ട. മണ്ണിന്റെ പശിമയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിന്റെ താളം അതിലുണ്ട്. ആ മണ്ണിൽ നിന്നും വളർന്ന് മാനത്തോളം ഉയരുന്ന തണൽമരങ്ങളുടെ കുളിരും അതിൽ കലർന്നിട്ടുണ്ട്. ആ മരങ്ങളുടെ തണൽ പറ്റിയാണ് കൊഴക്കട്ടയുമായി വല്യമ്മ എന്നും നടന്നു വരുന്നത്. പച്ചപ്പും പശിമയും തണലും കുളിരുമുള്ള പ്രകൃതിയുടെ സമ്മാനമാണ് ഏത് ഭക്ഷണ വിഭവവും. അത് വിളയിക്കുകയും വിളമ്പുകയും ചെയ്യുന്ന വല്യമ്മയെ പോലുള്ള മനുഷ്യർ പാടുന്ന വടക്കൻ പാട്ട് പോലുള്ള നാടൻ പാട്ടുകളുടെ ഈണവും പറയുന്ന കടങ്കഥയുടെ പൊരുളുമെല്ലാം ഒരു കൊഴക്കട്ടയുടെ രുചിയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ജീവജാലങ്ങൾ നിറഞ്ഞ, ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന മഹത്തായ ഒരു പാഠം ആ കൊച്ചു കൊഴക്കട്ട ഉൾക്കൊണ്ടിരുന്നു. പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വച്ചു, തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റാലിലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിന്നീറ്റൽ, ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. വല്യമ്മയുടെ കൊഴക്കട്ട ഒരു ഭക്ഷണ വിഭവം എന്നതിനപ്പുറം ഒരു സംസ്കാരം കൂടിയായിരുന്നു. മനുഷ്യനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് ലാഭേച്ഛയില്ലാതെ പ്രതിവിധി കണ്ടെത്താനുള്ള മനസ്സ് ആ നാട്ടു സംസ്കാരത്തിന്റെ സവിശേഷതയായിരുന്നു. പനി വന്നാൽ തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന വല്യമ്മയുടെ കരസ്പർശത്തിന്റെ കുളിര് ആ നാട്ടു സംസ്കാരത്തിന് ഉണ്ടായിരുന്നു. കുട്ടിക്കൊരു മുറിവ് പറ്റിയാൽ ചെടികളുടെ ഔഷധ ഗുണങ്ങൾ അറിയുന്ന വല്യമ്മ ഇലകൾ ചതച്ച് നീരെടുത്ത് മുറിവിലിട്ട് തന്ന് നീറ്റൽ ശമിപ്പിക്കുമായിരുന്നു. ആ നാട്ടറിവിന്റെ അടയാളമാണ് വല്യമ്മ കുട്ടിക്കാലത്ത് തന്ന കൊഴക്കട്ട എന്ന് വളർന്നു വലുതായപ്പോൾ കുട്ടിക്ക് മനസ്സിലാവുന്നു. അകന്നുപോയവയെല്ലാം വലിയമ്മ മറവീതൻ, കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തി വിഭവങ്ങൾ, വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. കവിതയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ആ മനോഹരമായ ലോകം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം നിഴലിക്കുന്നു. വല്യമ്മ ഓർമ്മയുടെ കരിമ്പടം പുതച്ച് എങ്ങോ മറഞ്ഞുപോയി. അവർ പ്രതിനിധീകരിച്ചിരുന്ന ഗ്രാമീണ ജീവിതവും സംസ്കാരവും ഇല്ലാതായി. വയലുകൾ നികത്തി അവിടെ നഗരത്തിന്റെ തീ വിഭവങ്ങൾ വിളമ്പുന്ന വലിയ കെട്ടിടങ്ങൾ ഉയർന്നു. പ്രകൃതിയോടും സ്നേഹബന്ധങ്ങളോടും ചേർന്നുള്ള ജീവിതം നഷ്ടപ്പെട്ട് യാന്ത്രികമായ ഒരു നഗര ജീവിതം ആ സ്ഥാനം കൈയടക്കി. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും, വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചി എന്നിൽ, സ്മൃതിയിൽ ഹൃത്തിൽ. ജീവിതത്തിൽ പിന്നീട് പല ദേശങ്ങളിൽ നിന്നും വില കൂടിയ എത്രയോ പലഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും വല്യമ്മ കൊണ്ടുവന്ന കൊഴക്കട്ടയുടെ രുചി മറ്റൊന്നിനും നൽകാനായില്ലെന്ന് കവി പറയുന്നു. കാരണം ആ രുചി നാവിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, അത് ഓർമ്മയിലും ഹൃദയത്തിലും അലിഞ്ഞു ചേർന്നതായിരുന്നു.
സ്നേഹവും വാത്സല്യവും കരുതലും ചേർന്ന ആ രുചിക്ക് പകരം വെക്കാൻ മറ്റൊന്നിനും സാധ്യമല്ല. നഗരവൽക്കരണം കാരണം നഷ്ടപ്പെട്ടു പോകുന്ന ഗ്രാമീണ നന്മകളുടെയും ഊഷ്മളമായ മനുഷ്യബന്ധങ്ങളുടെയും കഥയാണ് കൊഴക്കട്ട എന്ന കവിത നമ്മോട് പറയുന്നത്.